കാർക്കൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2017 മോഡലിൽ 2 കാറുകളുണ്ട് കേട്ടോ, പോർഷയും വോക്സ്വാഗനും. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യസ്തമായ രീതിയിലുള്ള ഓയിൽ ചെക്കിങ്ങാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വോക്സ്വാഗൻ പോളോൻ്റെ കാര്യങ്ങൾ നോക്കാം. അകത്തേക്ക് കയറിയിട്ട് അപ്പോൾ ഇനി ചാവി ഇടുമ്പോഴേ കുറച്ച് വാണിംഗ് ലൈറ്റുകൾ എത്തിയായിരുന്നേ. ഓയിലിൻ്റെ സർവീസ് ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടും ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അപ്പോൾ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ബോണറ്റ് തുറന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ കാറുകളെ പോലെ തന്നെ ബോണറ്റ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ എൻജിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ ചെക്ക് ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ ഓയിൽ ഒഴിക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ടുള്ള സ്റ്റിക്കുണ്ട് അവിടെ. അപ്പോൾ അതിങ്ങനെ പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുറത്തേക്ക് എടുക്കില്ല, കാരണം എന്തായാലും ഓയിൽ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഈ മഞ്ഞ സ്റ്റിക്ക് ആ വട്ടത്ത് പിടിച്ച് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ സംഭവം വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് വോക്സ്വാഗൻ 2017 മോഡൽ വോക്സ്വാഗൻ ട്ടാ. ഇനി 2017 മോഡൽ പോർഷയുടെ നോക്കാം നമുക്ക്. അപ്പോൾ ഈ കണ്ടത് 2017 മോഡൽ പോർഷയുടെ മെക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്കൊന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കീ ഇടുന്ന സ്ഥലം വരുന്നത് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. എല്ലാ പോർഷനും ലെഫ്റ്റ് സൈഡിലാണ്. എന്താ സൗണ്ട് അയ്യവാ. ഈ വാണിംഗ് ലൈറ്റ് ഓഫ് ആക്കാനായിട്ട് ആ ബാക്ക് വാണിലെ ഏറെ നിൽക്കാൻ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വലത്തെ സൈഡിൽ തന്നെ ഒരു ചെറിയൊരു റോളറുണ്ട്. ആ റോളർമേൽ നമ്മുടെ ഓപ്ഷൻ മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ മാറ്റാനായിട്ട് ജസ്റ്റ് റോളറൊന്ന് മുകളിലോട്ട് അടിയിലോട്ട് ആക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ ഇൻഫോ കഴിഞ്ഞിട്ട് ഓയിൽ മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ നമുക്ക് ഓയിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് പറയണത് കറക്റ്റ് അല്ല, കാരണം എഞ്ചിൻ വാമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ബോണറ്റ് ഒന്ന് തുറക്കാം. ബോണറ്റ് തുറന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ബോണറ്റ് തുറക്കുമ്പോൾ തന്നെ 6 സിലിണ്ടർ എഞ്ചിനാണ് കേട്ടോ. 3000 cc എഞ്ചിനാണ്. ഇവിടെ നമ്മുടെ ഓയിൽ ഒഴിക്കണത്. ഓയിൽ ഒഴിക്കണതിൻ്റെ ഭാഗത്തൊന്നും നമ്മുടെ ഓയിൽ ചെക്ക് ചെയ്യാനുള്ള സ്റ്റിക്കൊന്നും കാണാനില്ല കേട്ടോ. ഒരിടത്തില്ല. റേഡിയേറ്ററിൻ്റെ ലിക്വിഡ്. പിന്നെ ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. ഒരു സ്ഥലത്ത് നമ്മുടെ ഓയിൽ ചെക്ക് ചെയ്യാനുള്ള സ്റ്റിക്കില്ല. എല്ലാം നമ്മൾ അകത്തുനിന്ന് തന്നെ, കാറിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. നമുക്ക് 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ 1 മണിക്കൂറായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ഓയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് അടിക്കാം, വാണിംഗ് ലൈറ്റ് ഓഫ് ആക്കാം. അത് കഴിഞ്ഞിട്ട് ഈ റോളർ ഉപയോഗിച്ചിട്ട് നമുക്ക് വെഹിക്കിളിനുള്ള ഓപ്ഷൻ വരുത്താം. അത് കഴിഞ്ഞിട്ട് ഓയിൽ മെഷർമെൻറ്റ് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കിട്ടി ഓയിൽ ലെവൽ ഈസ് കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. കറക്റ്റ് ഓയിൽ ലെവലാണ്. അപ്പം നമ്മൾ പണ്ടത്തെ കാറുകളെ പോലെ ബോണറ്റും തുറന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട്. കാറിലിരുന്ന് തന്നെ നമുക്ക് ഓയിൽ ചെക്ക് ചെയ്യാം. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ സെറ്റിങ്സിൽ. ഒരുപാടുണ്ട്. അപ്പോൾ ടെക്നോളജിയുടെ ഓരോ വളർച്ചയെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്കൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.